നീണ്ട കരയിൽ വീടിന് മുന്നിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയി. സാബ്രിയ പാലസിൽ ഡിക്സൺ ഫ്രാൻസിസിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടറാണ് മോഷണം പോയത്. അന്വേഷണം നടന്നു വരുന്നതായി പോലീസ് പറഞ്ഞു. നീണ്ടകരയിൽ നിന്നുമാണ് സ്കൂട്ടർ മോഷണം പോയത്. ഡാബ്രിയ പാലസിൽ ഡിക്സൺ ഫ്രാൻസിസിന്റെ ഉടമസ്ഥതയിലുള്ള യമഹ ഫാസിനോ സ്കൂട്ടറാണ് മോഷണം പോയത്. രാവിലെ 11:00-11:30 മധ്യയായിരുന്നു സ്കൂട്ടർ വീട്ടിൽ നിന്നും മോഷ്ടിച്ചത്. ഹാർബറിൽ പോയി മടങ്ങിയെത്തിയ ശേഷം വീടിന് മുന്നിൽ ഡിക്സൺ ഫ്രാൻസിസ് സ്കൂട്ടർ പാർക്ക് ചെയ്തു. ഈ സമയം ഇവിടെ എത്തിയ യുവാവാണ് സ്കൂട്ടർ അപഹരിച്ചത്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാണെന്ന് പോലീസ് പറഞ്ഞു. സാധാരണയാണെങ്കിൽ നമുക്ക് ഈ മോഷണങ്ങളൊക്കെ നടക്കുന്നത് രാത്രി കാലങ്ങളിലാണ് നടക്കുന്നത്. ഈ പട്ടാപ്പകല് ഒരു 11:00-11:30 ഒരു 11:30 ഇടയ്ക്കാണ് എൻ്റെ ബൈക്ക്, അതായത് യമഹയുടെ ഫാസിനോ സ്കൂട്ടർ മോഷണം പോകുന്നത്. അതായത് നമ്മൾ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിരിക്കുന്ന അയാളുടെ വീട്ടിലാണ്. അപ്പോൾ അയാളുടെ വീട്ടിൽ വന്ന് ആക്രമിച്ച് ഇത് എടുത്തുകൊണ്ട് പോകണം. ആക്രമിക്കുക മീൻസ് എന്ന് പറഞ്ഞാൽ അനുവാദം കൂടാതെ അതിക്രമിച്ച് കയറി വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇന്ന് നിലവിൽ നിൽക്കുന്നത്. അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഇന്ന് എൻ്റെ വണ്ടി പോയതിന് പിറ്റേ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഇതേ സമയത്ത് തന്നെ ഒരു 11:00-11:30 ഇടയ്ക്ക് ഒരു കടയിൽ അതിക്രമിച്ച് കയറി അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പം ഇപ്പം ഇങ്ങനെയുള്ള ഒരു സംഘം നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, നീണ്ടകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും സത്യത്തിൽ ഒന്ന് കെയർഫുള്ളായിരിക്കേണ്ട സമയമാണ്. സാധാരണ കാലങ്ങളിൽ രാത്രി നടക്കുന്ന സംഭവം ഇപ്പോൾ പട്ടാപ്പകൽ അത്രയും ധൈര്യത്തോടെ. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഇവിടെ CCTV ക്യാമറയും അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും അതൊന്നും വകവെക്കാതാണ് അവരിപ്പോൾ ഇതിനകത്ത് വന്ന് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ താക്കോൽ നിന്നതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ അവർക്കത് എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചവറ പോലീസിൽ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് വളരെ ഊർജിതമായിട്ട് എടുത്ത് ഈ വണ്ടി എങ്ങോട്ട് പോയെന്നൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി അവർ CCTV ഒക്കെ പരിശോധിച്ച് ഇപ്പോൾ അവിടുത്തെ CA ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കൊരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് ദിവസം മുമ്പ് കോഴിക്കടയിൽ നിന്ന് പണം മോഷ്ടിച്ച സംഭവം ഉണ്ടായിരുന്നു. ഈ കേസിലും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. ന്യൂസ് ബ്യൂറോ ചവറ.